നമസ്കാരം റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിംഗിന് വിടുകയായിരുന്നു. സംഭവ ബഹുലമായിരുന്നു ഇന്ത്യയുടെ ഇന്നിംഗ്സ് എന്ന് തന്നെ പറയണം. കാരണം ശിഖർ ധവാൻ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തു, പക്ഷെ അദ്ദേഹം സെഞ്ചുറിക്ക് തൊട്ടരികിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടമാവുകയായിരുന്നു. നായകൻ വിരാട് കോഹ്ലി അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, T20 പരമ്പരയിലൊക്കെ മോശമായ പ്രകടനം നടത്തിയ കെ.എൽ രാഹുൽ ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നു. ഒപ്പം അരങ്ങേറ്റത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു കുണാൽ പാണ്ഡ്യ. അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ ഇപ്പോൾ 317 ഇന്ത്യൻ ഇന്നിംഗ്സിൽ ഇപ്പോൾ 317 റൺസ് എടുത്തിരിക്കുന്നു. ഇംഗ്ലണ്ടിന് മുന്നിലേക്ക് 318 റൺസ് എന്ന വിജയ ലക്ഷ്യമാണ് ഇന്ത്യ വെച്ച് നീട്ടിയിരിക്കുന്നത്. നമുക്ക് ഇന്ത്യയുടെ സ്കോർ കാർഡിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ, ശിഖർ ധവാനും രോഹിത് ശർമ്മയും ചേർന്നുകൊണ്ടാണ് ഓപ്പൺ ചെയ്തത്. രോഹിത് ശർമ്മക്ക് അത്ര മികവിലേക്കൊന്നും ഉയരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം 42 പന്തുകൾ നേരിട്ട് 28 റൺസാണ് എടുത്തത്. 4 ബൗണ്ടറികൾ ആ ബാറ്റിൽ നിന്ന് പിറന്നിരുന്നു. അദ്ദേഹത്തെ ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ ജോസ് ബട്ട്ലർ പിടിച്ചാണ്, ഒരു വൈഡ് ബോൾ ആണ് അദ്ദേഹം അടിക്കാൻ ശ്രമിച്ചത്. അത് വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. ശിഖർ ധവാൻ അദ്ദേഹം 98 റൺസ് എടുത്തു. 106 പന്തുകളിൽ നിന്ന് 98 റൺസാണ് അദ്ദേഹം കുറിച്ചത്. പക്ഷേ ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ ഓയിൻ മോർഗൻ പിടിച്ച് അദ്ദേഹം പുറത്തു പോവുകയായിരുന്നു. സെഞ്ചുറിക്ക് തൊട്ടരികിൽ അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമായത് ആരാധകർക്ക് വലിയ നിരാശ നൽകുന്ന കാര്യമാണ്. വിരാട് കോഹ്ലി T20 പരമ്പരയിലെ തന്റെ ഫോം വൺഡേ മത്സരങ്ങളിലേക്ക് കൂടി കൊണ്ടുവന്നിരിക്കുന്നു. 60 പന്തുകൾ നേരിട്ട് 56 റൺസാണ് അദ്ദേഹം എടുത്തത്. 6 ബൗണ്ടറികൾ നായകന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ശ്രേയസ് അയ്യരാണ് നിരാശപ്പെടുത്തിയ ഇന്ത്യൻ ബാറ്റ്സ്മാൻ. 50 പന്തുകൾ നേരിട്ട് 6 റൺസാണ് അദ്ദേഹം എടുത്തത്. ഹാർദിക് പാണ്ഡ്യയും ഇന്ന് നിറമങ്ങുകയുണ്ടായി. 9 പന്തുകൾ നേരിട്ട് അദ്ദേഹം 1 റൺസ് മാത്രമാണ് എടുത്തത്. കെ.എൽ രാഹുൽ തുടക്കത്തിൽ അദ്ദേഹം നന്നായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അങ്ങോട്ട് മികച്ച ഫോമിലേക്ക് താരം മാറി. 43 പന്തുകൾ നേരിട്ട് 62 റൺസുമായി അദ്ദേഹം പുറത്താകാതെ നിന്നു. കുണാൽ പാണ്ഡ്യ അരങ്ങേറ്റ മത്സരത്തിൽ മിന്നുന്ന പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചപ്പോൾ 31 പന്തുകളിൽ നിന്ന് 58 റൺസാണ് എടുത്തത്. ഇതിനിടയ്ക്ക് ഒരു അരങ്ങേറ്റക്കാരൻ്റെ ഏറ്റവും വേഗത്തിലുള്ള അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡും അദ്ദേഹം കുറിക്കുകയുണ്ടായി. 7 ബൗണ്ടറികളും 2 സിക്സറുകളും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി 10 ഓവറിൽ 75 റൺസാണ് മാർക്ക് വുഡ് വിട്ടുകൊടുത്ത്, അദ്ദേഹത്തിന് 2 വിക്കറ്റാണ് നേടാൻ കഴിഞ്ഞത്. ബെൻ സ്റ്റോക്സ് 8 ഓവറിൽ 34 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് 3 വിക്കറ്റ് എടുക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇനി മറുപടി ബാറ്റിങ്ങിൽ അവർക്കുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത്, അവരുടെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾക്ക് പരിക്കേറ്റിരിക്കുന്നു. ആദ്യം പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്തേക്ക് പോയത് സാം ബില്ലിങ്സ് ആണ്. താരത്തിൻ്റെ കോളർ ബോണിന് ഇപ്പോൾ സ്പ്രെയിൻ ഉണ്ട് എന്നാണ് ഇംഗ്ലീഷ് ടീം ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഓയിൻ മോർഗനും പരിക്ക് പറ്റിയിരിക്കുന്നു. നായകൻ്റെ റൈറ്റ് ഹാൻഡിൻ്റെ വെബിനാണ് ഇപ്പോൾ സ്റ്റിച്ചിട്ടിരിക്കുന്നു. 4 സ്റ്റിച്ചുകൾ ഇട്ടിരിക്കുകയാണ്. താരത്തിന് ബാറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ രണ്ട് താരങ്ങളുടെയും ബാറ്റിങ്ങിന് എത്തുമോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. അത് ഇംഗ്ലണ്ടിന് തീർച്ചയായിട്ടും ചെറിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇനി കത്തിരിക്കാം ഇന്ത്യൻ ബൗളർമാർ ഇംഗ്ലീഷ് ടീമിനെ വരിഞ്ഞു മുറുക്കുന്നത് കാണാൻ വേണ്ടി. വീഡിയോ സാധിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോക്സ് വീണ്ടും എത്താം.